ഈശോ വിധക്കാരന്റെ കഥ പറയുന്ന സന്ദർഭം നമ്മളൊന്ന് തിരിച്ചറിയണം. അതായത് പിതാവിന്റെ ഭരണം, ദൈവം അപ്പനാണ്, അപ്പൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, ആ അപ്പന്റെ സ്നേഹഭരണത്തിന്റെ പ്രവൃത്തിയും വാക്കുമായിട്ട് ജീവിച്ചു തുടങ്ങുന്ന ഈശോ നേരിടുന്നത് നിഷേധാത്മകമായ പ്രതികരണമാണ്. 12-ാം അധ്യായത്തിൽ അവരവനെ കൊല്ലാൻ നോക്കുന്നു. പോരാ, ഈശോ പ്രവർത്തിക്കുന്നത് ദുഷ്ടാരൂപികളുടെ തലവനെ കൊണ്ടാണെന്ന് ആരോപിക്കുന്നത്. എതിർപ്പാണ്, തിരസ്കരണമാണ് ഈശോ നേരിടുന്നത്. ആ സന്ദർഭത്തിലാണ് ഈശോ ഈ കഥ പറയുന്നത്, വിതക്കാരൻ വിതയ്ക്കാൻ പോയത്. എന്നിട്ട് 9-ാമത്തെ വചനത്തിൽ എന്താ പറയുന്നത്? ചെവിയുള്ളവൻ കേൾക്കട്ടെ. 15-ാമത്തെ വചനത്തിലോ ഫലം പുറപ്പെടുവിക്കാതിരിക്കുന്നതിനുള്ള കാരണങ്ങളാ, അവരുടെ ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു, ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണുകള് അവരടച്ചു കളഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കില് വചനം അത് യേശുവാണ്, ക്രിസ്തുവാണ്. ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് തുറന്ന് പിടിച്ച കണ്ണ്, പങ്കാളിയുടെയും സഹചരുടെയും ജീവിതത്തിലേക്ക് തുറന്നു പിടിച്ച കണ്ണ്, ശ്രദ്ധാപൂർവമായ കേൾവി, അതോടൊപ്പം തന്നെ അവരോടുള്ള ആർദ്രത നിറഞ്ഞ ഹൃദയം. അപ്പോഴേ വചനം ഫലം പുറപ്പെടുവിട്ടുള്ളൂ. ഇന്ന് അത് ഏത് ബന്ധങ്ങളിലാണെങ്കിലും, സൗഹൃദ ബന്ധങ്ങളിലാണെങ്കിലും, കുടുംബത്തിലെ ബന്ധത്തിലാണെങ്കിലും, സഭാ കൂട്ടായ്മയിലാണെങ്കിലും, ഫലം പുറപ്പെടുവിക്കാത്തതിന്, വചനം ഫലം പുറപ്പെടുവിക്കാത്തതിന്, ക്രിസ്തു രൂപപ്പെടാത്തതിനുള്ള കാരണം എന്താണ്? കണ്ണുകള് നമ്മൾ അടച്ചു കളയുന്നു. പങ്കാളിയുടെയും സഹചരുടെയും ജീവിതത്തിലേക്ക് കണ്ണുകളെ അടച്ചു കളയുന്നു. ശ്രദ്ധാപൂർവം അവരുടെ നൊമ്പരങ്ങൾ കേൾക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കേൾവി ശക്തി കുറച്ചു പോയിരിക്കുന്നു. അതിലൊക്കെ ഉപരിയായിട്ടും പരിണതഫലമായിട്ടും നമ്മുടെ ഹൃദയം ആർദ്രതമാകുന്നതിന് പകരം കഠിനമായിക്കൊണ്ടിരിക്കുന്നു ഓരോ ദിവസവും. എന്താണ് വചനം? ഫലം പുറപ്പെടുവിക്കില്ല, ക്രിസ്തു ഇവിടെ രൂപപ്പെടില്ല.